നമ്മൾ എസ് എസ് എഫിനെ പറ്റി നമ്മൾ പറയുമ്പോൾ എല്ലാവരും പറയുന്നത് കേരളത്തിലൊരു വിദ്യാർത്ഥി സംഘടനയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ധാർമ്മിക വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്നാണ് നമ്മൾ പറയൽ പൊതുവെ. പിന്നെ നോർത്ത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു എന്താണ് ഒരു ഒരു സംഘടനയെ ഒന്ന് പൊലിപ്പിച്ച് പറയലാണല്ലോ, അല്ലെങ്കിൽ അവിടെ ഇത്രയും മദ്രസയുണ്ടെന്ന് പറയുമ്പോൾ ഒരു പൊലിപ്പിക്കലാണല്ലോ എന്നൊരു ചിന്ത പെട്ടെന്ന് ചിലപ്പോൾ ചിലർക്ക് തോന്നാറുണ്ട്. പക്ഷെ പൊലിപ്പിക്കലല്ല, ഈ പോയ സ്ഥലങ്ങളിലൊക്കെ ഞാൻ അനുഭവിച്ചതാണ് എസ് എസ് എഫുകാർ നല്ല രീതിയിലുണ്ട്. കാരണം ഒരു ഗ്രാമത്തിൽ രാത്രി 9 മണിക്കും 10 മണിക്കും എത്തിയാൽ അവിടെ നമ്മളെ സ്വീകരിക്കാൻ എസ് എസ് എഫുകാരുണ്ട്. മറ്റൊരു കാര്യം കൂടെ പറയാം, ഞാൻ 64 ദിവസമായി ഇന്ന് യാത്ര ചെയ്തിട്ട്, 2 ദിവസം മാത്രമാണ് ഞാൻ റൂമെടുത്ത് താമസിച്ചിട്ടുള്ളത്. ബാക്കി 60-ൽ പരം ദിവസങ്ങൾ എസ് എസ് എഫുകാരോടൊപ്പമായിരുന്നു. അതിൽ 10 ദിവസം കേരളത്തിൽ വന്ന്, 49-ാമത്തെ ദിവസം കേരളത്തിലെത്തിയത്. ഈ 49 ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ 47 ദിവസവും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ എസ് എസ് എഫുകാരോടൊപ്പമായിരുന്നു. ഒരു സൈക്കിളിൽ യാത്ര ചെയ്യുമ്പോൾ എത്ര കിലോമീറ്ററും പോകാൻ കഴിയും? മാക്സിമം ഒരു 100, 150, 170 ഒക്കെ ഞാൻ പോയിട്ടുള്ളൂ, അതിൽ കൂടുതൽ പോയിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസ്, ഈ ഒരു അളവിൽ, അതായത് ഈ ഒരു വ്യത്യാസത്തിൽ എസ് എസ് എഫുകാരുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അവൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്. ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ പല സ്ഥലങ്ങളിലും മദ്രസകളിലായിട്ടും മറ്റ് പ്രവർത്തനങ്ങളായിട്ടും അവിടെ ഉണ്ട്. ഈ രാത്രി വൈകി വരുമ്പോൾ സ്വീകരിക്കുന്ന ആളുകൾ രാവിലെ ആകുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് കരുതാറുണ്ടായി രാവിലെയാണല്ലോ, ഇപ്പം ഇന്നലെ വൈകിയാണ് വന്നത്, അപ്പോൾ ഒന്ന് കിടന്നുറങ്ങി ഒരു 10 മണിയൊക്കെ ആയി, സുബഹിക്ക് നിസ്കരിച്ച് ഉറങ്ങിയിട്ടൊക്കെ പോകാൻ നേരിടും. പക്ഷേ രാവിലെ അതിരാവിലെ ആകുമ്പോൾ ഈ നാട്ടിലുള്ള കുറേ ആളുകൾ എസ് എസ് എഫിൻ്റെ കൊടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയോടെ പിന്നെ ഉറങ്ങാൻ കഴിയും നമുക്ക്, കാരണം അത്രയും ആവേശമുണ്ട് അവർക്ക്. അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കുറേ നല്ല പ്രവർത്തകരുണ്ട്, ഒരുപാട് പ്രവർത്തകർ. പല ആളുകളും ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നോട് ചോദിച്ചിട്ടുണ്ട്. സമ്മേളനത്തിന് വരേണ്ട ടിക്കറ്റ് എങ്ങനെയാണ് എടുക്കുന്നത്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പല ആളുകളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ പലരുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കലാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത് സമ്മേളനം ഒരു ചരിത്രമാകും. അത് കേരളത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, പുറം സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ടിക്കറ്റ് എടുത്ത് സമ്മേളനത്തിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്.